ബോഡി ഷെയ്മിങ് തമാശയല്ല, പരിഹസിച്ചാൽ ഇനി അഴിയണ്ണ. ഇത് വളരെ കാലം മുൻപേ വരേണ്ട ഒരു സിസ്റ്റമായിരുന്നു. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷമാണ് ആൾക്കാർ ചർച്ച ചെയ്യുന്നത്. ഗെറ്റ് ഗോസ്റ്റ് വിത്ത് ഗായത്രി, അവരത് റോസ്റ്റ് ചെയ്ത് ഒരു ബോഡി ഷെയ്മിനെ കോമഡി സ്റ്റാർസിലൊക്കെ പറഞ്ഞ് റോസ്റ്റ് ചെയ്യുന്നതിനെ പിന്നെയാണ് ഈ ആൾക്കാർ അധികം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കഷ്ടാലത് ഒരുപാട് അവമാനങ്ങൾ കേട്ടിട്ടുണ്ട്. ചങ്ക് തകരുന്ന പോലെയാണ്. നിറം കുറഞ്ഞതിൻ്റെ പേരിൽ, മെലിഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകൾ കേട്ടിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. ബോഡി ഷെയ്മിംഗ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു ഇപ്പോൾ പിന്നെ പറയാൻ പറ്റില്ല. ചിലരുടെ മാനസികമായിട്ട് അങ്ങ് തകർന്നു ഇപ്പോഴും അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നിറം കുറഞ്ഞവർ, മെലിഞ്ഞവർ, വണ്ണമുള്ളവർ, പൊക്കം കുറഞ്ഞവർ, അങ്ങനെ വേണ്ട എന്തെങ്കിലും ശരീരത്തിൽ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അതിൻ്റെ പേര് വെച്ച് കളിയാക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അതൊക്കെ കണ്ണ് നിറഞ്ഞ് ഒരുപാട് കരഞ്ഞിരുന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ചെറിയ കണ്ണി മാത്രം, എത്രയോ ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നിറത്തിൻ്റെ കുറിച്ചാണ് മെയിനായിട്ട് എടുത്തു പറയുന്നത്. ഇപ്പോൾ കാലത്തൊക്കെ ആണെങ്കിൽ ഇതൊരു പെണ്ണ് വെളുത്ത പെണ്ണ് കല്യാണം കഴിച്ചാൽ അപ്പോൾ അവർ പറയും സർക്കാർ ജോലിയുള്ള പൈസ ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഒരിക്കലും ഒരു കറുത്ത വ്യക്തി ഒരിക്കലും മലയാളിയായിട്ട് ആരും ഉൾക്കൊള്ളാൻ അംഗീകരിക്കാൻ തുടങ്ങിക്കാനും ചിലർക്കൊരു മടിയാണ്. കാരണം കറുത്തവൻ എന്ന തമിഴ്നാട്ടുകാരൻ അല്ലെങ്കിൽ ബായി, മലയാളിയാണെങ്കിൽ ചിലർക്കൊന്നും വിളിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് കറുത്തതിൻ്റെ പേരിൽ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു നല്ലൊരു ആശ്വാസമാണ്. ഇപ്പോഴാണ് ഒരു സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് ഇതിനെ എതിർത്ത് വന്നു തുടങ്ങിയത്. ഒരുപാട് പേർക്കും നല്ല ആളുകൾക്കും ഇത് ഇപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ കളിയാക്കിയാൽ തന്നെ ആയാലും ഒരാൾ കളിക്കുക 10 പേര് അതിനെ എതിർത്തുകൊണ്ട് വരും. പക്ഷേ പണ്ട് ഈ മൊത്തം അതിനെ എതിർത്ത് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. അത് മൊബൈലൊന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ എല്ലാവരും കൂടി ഒന്ന് കളിയാക്കുമായിരുന്നു. ഇപ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻറ്റ്, എല്ലാവർക്കും നിറവും മെലിഞ്ഞതൊന്നുമല്ല, എല്ലാവർക്കും ഒരു സ്കില്ലുണ്ട്. ജീവിതത്തിൽ എല്ലാവർക്കും ഒരു കഴിവുകൾ കുറച്ചുണ്ട്. ആ സ്കില്ലിലാണ് സൗന്ദര്യം.